എല്ലാവർക്കും റിവർ മാഡ്നസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കർണാട്ടിക് കാർപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു തരം മീനുണ്ട്, അതായത് പകിരി എന്നറിയും ഇവിടെ ലോക്കൽ നെയിമായിട്ട്, ഭവാനിപ്പുഴയിൽ കാണുന്നൊരു മീനാണ്. അതായത് ഒരു അത്യാവശ്യം നല്ല ശുദ്ധജലത്തിലൊക്കെ ഇവരെ ധാരാളം കാണാമെന്നാണ് ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരോട് അന്വേഷിച്ച് പറഞ്ഞത്. ഈ മഷീറിൻ്റെ അതേപോലെ തന്നെ മഷീറിൻ്റെ അത്രക്കാണ് പവറില്ലെങ്കിലും ഇത് ഒരു കാർപ്പാണെങ്കിൽ കൂടി എനിക്ക് കുറച്ച് ചെറിയൊരു പ്രെഡിയേറ്ററും കൂടിയാണ്. ചെറിയ ചെറിയ മീനുകളൊക്കെ, അതായത് പിന്നെ ഈ മറ്റേ പാറ്റകൾ അങ്ങനത്തെ ഫ്ലൈസ് ഇതൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കഴിക്കുന്ന ഒരു തരം മീനാണ്. ടോപ്പ് വാട്ടറിന്നും ഇത് ഇരയെടുക്കും, അതുപോലെ തന്നെ ചെറിയ ചെറിയ ലൂറുകളിലും ഇതടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി, അതിനെ പിന്നെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി കൊടുന്നുള്ള ലൂറെന്ന് ലക്കി ജോണിൻ്റെ അനീറ 49 SP എന്ന് പറഞ്ഞൊരു ലൂറാണ്. ഇതിൻ്റെ വെയ്റ്റ് 4 grams, ലെങ്ത്ത് 49 mm. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയത് കുറച്ച് വഴുകിപ്പോയി. കാരണം എന്താ വെച്ചാൽ, ശരിക്ക് എല്ലാ മീനുകൾക്കും നമ്മൾ കാസ്റ്റ് ചെയ്യേണ്ട രാവിലെ അല്ലെങ്കിൽ ഈവനിങ് അതാണ് ഏറ്റവും ബെസ്റ്റ് ടൈം. അതിൻ്റെ അടിയിൽ അടിക്കായൊന്നുമില്ല, പക്ഷെ അവർ ഫീഡ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ടൈമാണ് അത് രണ്ടും. പക്ഷെ നമ്മൾ ഒരുപാട് വഴുകി പോരാത്തതിന് നല്ല കാറ്റുമുണ്ട്, കാലാവസ്ഥയൊക്കെ പ്രതികൂലമാണ്. ചെറിയ ലൂറായത് കാരണം എറിയാനും നല്ല പ്രയാസമാണ്. എന്തായാലും നമുക്ക് കുറച്ച് ട്രൈ ചെയ്ത് നോക്കാം. അടിച്ചു, ഇതുമുണ്ട്, ആണ് ചെറുതാണ്, ചെറുതാ അടിച്ചത്. വളരെ ചെറിയ മീനാണ്, എന്നാലും പിന്നെ കുഴപ്പമില്ല, നമുക്കിത് ജസ്റ്റ് റിലീസ് ചെയ്യാനുള്ളതാകൊണ്ട് ചെറുത് ആയാലും കുഴപ്പമില്ല, ജസ്റ്റ് ഇത് കാണുക എന്നുള്ളതാണ്. കർണാട്ടിക് കാർപ്പത്തിന് പിന്നെ അടിക്കുമല്ലേ എന്നുള്ളതും കൂടി ഉണ്ട്. രണ്ട് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ലൂറ് അടിപൊളിയാണ്, പിന്നെ കർണാട്ടിക് കാർപ്പിന് സൂപ്പറാണ്. പിന്നെ ഇതിൽ കർണാട്ടിക് കാർപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ നാളെ അടിച്ചതിലും ദിവസം കൂടിയും സൈസുള്ളതായിരുന്നു. അത് അടിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് ഒരു ഡ്രാഗ് വലിച്ചു പോവും. അതിന് നമ്മൾ എന്തായാലും ഡ്രാഗ് ചെറിയ ലൂസിലിട്ട് കൊടുക്കണം. കുറഞ്ഞ ഒരു 1.5 kg, 3/4 kg ഡ്രാഗിലെ ഇടാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊക്കെ ചിലപ്പം പറഞ്ഞു പോരും. അപ്പോൾ നമ്മളതിനെ തിരിച്ചിടുന്ന റിലീസ് ചെയ്യണമുണ്ട്, നമുക്ക് എപ്പോഴും ഡ്രാഗ് കുറച്ച് ലൂസ് ചെയ്തിടാം. കാരണം ഇവർ പൊന്തിക്കൊന്നും പോവില്ല, അങ്ങനെ ചപ്പക്കൊന്നും ഓടിക്കയറില്ല. പിന്നെ ഇതിന് ഓടാനുള്ളൊരു ഗ്യാപ്പുള്ള സ്ഥലത്തു നിന്നായിരിക്കുമല്ലോ നമ്മൾ കാസ്റ്റ് ചെയ്യണമെങ്കിൽ. കർണാട്ടിക് കാർപ്പിന് ഏകദേശം അങ്ങനത്തെ സ്ഥലത്തു നിന്ന് കാസ്റ്റ് ചെയ്താൽ തന്നെ കിട്ടും. പിന്നെ നമുക്ക് രസകരമായിട്ട് നല്ല എൻജോയ് ചെയ്തിട്ട് മീൻ പിടിക്കുകയും ചെയ്യാം. കണ്ടോ, വളരെ ചെറിയ മീനാണ്, അതുവരെ ഇതിന് വന്നിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. കർണാട്ടിക് കാർപ്പിനെ ഞാൻ കണ്ടിടത്തോളം വെള്ളത്തു നിന്ന് പരമാവധി കയറ്റാതിരിക്കുക, പിന്നെ പുറത്തെടുക്കാതെ തന്നെ നമ്മൾ ഹുക്ക് റിലീസ് ചെയ്തിട്ടല്ലേ പുറത്തെടുത്ത ഉടനെ തന്നെ റിലീസ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ചത്തുപോകുന്നുള്ളൂ. ഒരു വട്ടം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അന്ന് ഞാനതിനെ കഴിക്കാൻ എടുക്കുകയത്, വലിയ ടേസ്റ്റൊന്നുമില്ല, പിടിക്കാനുള്ള ഈ രസം തന്നെ ഉള്ളൂ. മീൻ വലിയ ടേസ്റ്റൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ റിലീസ് ചെയ്തു. എന്താ വെച്ചാൽ അതിന് ജീവിച്ചു പോട്ടെ, നമുക്ക് ക്യാച്ച് ചെയ്യുക എന്നുള്ള ആ ഒരു ഇതാണ് നമ്മൾ ഉദ്ദേശം. ഇതാണ് കർണാട്ടിക് കാർപ്പ് ശരിക്കും. അപ്പോൾ നമ്മളിനി അടുത്തത് നമ്മൾ ഡ്രേവിൻ്റെ ഫ്രോഗ് ഉണ്ട്, നമുക്ക് ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ചേറാനുണ്ട് എന്നൊക്കെ ആരോ പറയണിട്ട്, അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയും മുളയുടെ പിന്നെ ഈ ഇലകൾ വീണ കാരണം നമുക്ക് ശരിക്കും അങ്ങോട്ട് കാസ്റ്റ് ചെയ്തതിൻ്റെ ആക്ഷൻ കിട്ടുന്നില്ല. ഞാൻ പെൻസിൽ ലൂറൊക്കെ കാസ്റ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിലായിരുന്നു. ഈ ഏരിയയിൽ ഇപ്പോൾ ഈ സ്പോട്ട് കണ്ടെടുത്തോളം ഇതെല്ലാം ഒരു അടിപൊളി സ്പോട്ടാണ്. പക്ഷേ അവിടെ ഫുള്ളി മുളൻ്റെ ഇല വീണിട്ടേ, അതിൽ കൂടെ ഈ ഫ്രോഗ് വലിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഹുക്കിൽ പിന്നെ ഈ ഇല കുടുങ്ങിയിട്ട് ആക്ഷൻ പോവാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ഫ്രോഗിൽ എറിഞ്ഞിട്ട് വലിയ റിസൾട്ടൊന്നും കാണുന്നില്ല. ഒന്ന് രണ്ട് പേരും കൂടി എറിഞ്ഞിട്ട് നമുക്ക് ഈ ഇവിടുന്ന് എസ്കേപ്പ് ആവേണ്ടി വരും.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, വെള്ളത്തിൽ കണ്ട ആളെല്ലാം തോന്നും, കാരണം അവിടെയൊക്കെ കണ്ടില്ല അടി കാണുന്നുണ്ട്. പക്ഷേ അവിടെ എനിക്ക് ഏകദേശം കഴുത്തിന് വെള്ളമുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കണ്ട വളരെ കുറച്ച് വെള്ളമായിട്ടേ തോന്നുള്ളൂ, പക്ഷെ നല്ല ആളുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുന്ന തന്നെ ഏകദേശം അരയുടെ അടുത്ത് വെള്ളമുണ്ട്. ആ അവിടെ മീൻ അടിച്ചു അടിച്ചു അടിച്ചു. ഫസ്റ്റ് ചേറാൻ ഫ്രം മൈ ലൈഫ് ഞാൻ കാണുന്നത്. പിടിക്കണോ റോഡ് പിടിക്കണോ? ഞാൻ പകിരിയുടെ ഒരു ടോപ്പ് വാട്ടർ ലൂർ വെച്ചിട്ടൊരു ടെസ്റ്റ് നടത്തിയ പരീക്ഷണം കാണിച്ചു തരാണ്. അതായത് ടോപ്പ് വാട്ടറിൽ അവർ വന്ന് അടിക്കണ ഒരു സീന്, ചെറിയൊരു പെൻസിലിൻ്റെ പെൻസിൽ ലൂറുണ്ട് എൻ്റെ അടുത്ത് ഡുവോൻ്റെ, അത് വെച്ചിട്ടൊരു പരീക്ഷണം നടത്തിയാണ്. പിന്നെ ഞാൻ ഈ ലൂറ് വാങ്ങിച്ചത് ലക്കി ജോണിൻ്റെ ലൂറൊക്കെ വാങ്ങിച്ചത് ആർക്കെ ഫിഷിംഗ് ഡോക്കറിൽ നിന്നാണ്, നമ്മുടെ ആലുവയിലുള്ള. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗുഡ് ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.